നമസ്കാരം, ടുനെറ്റ് ന്യൂസ് കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കുകിഴക്കൻ അറബിക്കടലിൽ ലക്ഷദ്വീപിനോട് ചേർന്ന് രൂപപ്പെട്ടിരുന്ന ന്യൂനമർദം ദുർബലമായി അകന്നുപോയെന്നും എങ്കിലും കേരളത്തിൽ മഴ തുടരുമെന്നും സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ് വെതർ കഴിഞ്ഞ 2 ദിവസം സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ രാത്രി ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ ലഭിച്ചിരുന്നു. ഈ സ്ഥിതിവിശേഷം ഇന്നും നാളെയും തുടരാനാണ് സാധ്യതയെന്ന് മെറ്റ് വെതറിലെ നിരീക്ഷകർ അറിയിച്ചു. ഈ ആഴ്ച സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയുണ്ടാകും. തുടർന്ന് ഏതാനും ദിവസം വരണ്ട കാലാവസ്ഥയും അനുഭവപ്പെടും. ഡിസംബർ പകുതിയോടുകൂടി വീണ്ടും മഴ തിരിച്ചെത്താനാണ് സാധ്യതയെന്നും ഡിസംബർ അവസാനം വരെ പലപ്പോഴായി മഴ ലഭിക്കുമെന്നും മെറ്റ് വെതർ അറിയിക്കുന്നു. ഇന്നലെ തെക്കൻ കേരളത്തിന് സമീപത്തായി രൂപപ്പെട്ട കാറ്റിന്റെ ചുഴി രാത്രി കേരളത്തിലെ വിവിധ ജില്ലകളിൽ മഴ നൽകി. ഇന്ന് വൈകിട്ട് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്, കുറ്റിച്ചാൽ, മണ്ണന്തല, തിരുവനന്തപുരം, പത്തനംതിട്ടയിലെ റാന്നി, അടൂർ, കൊടൈക്കനാൽ, കൊച്ചി, പറവൂർ, ഇരിങ്ങാലക്കുട, ആലുവ, അങ്കമാലി, പള്ളിക്കര, അരൂക്കുറ്റി, തിരൂർ എന്നിവിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മെറ്റ് വെതർ അറിയിച്ചു. അതേസമയം അടുത്തയാഴ്ച ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ഒരു ന്യൂനമർദം വരുന്നുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.